السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين. الدعوة الإسلامية كمرية قرآن برنام 229. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. نحن نقص عليك نبأهم بالحق، إنهم فتية آمنوا بربهم وزدناهم هدى. صدق الله العظيم. സൂറത്തുൽ കഹ്ഫിലെ 13-ാമത്തെ വചനമാണിത്. ഇതിൻ്റെ ആശയം മുമ്പ് നാം വിവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ്, അവരുടെ വൃത്താന്തം താങ്കൾക്ക് നാം സത്യസന്ധമായി വിവരിച്ചു തരാം. ഇന്നഹും ഫിതിയത്തും ആമനോ ബി റബ്ബിഹിം വസദനാഹും ഹുദ, നിശ്ചയമായും അവർ തങ്ങളുടെ രക്ഷിതാവിൽ വിശ്വസിച്ച കുറച്ച് യുവാക്കളായ ആളുകളാണ്. അവർക്ക് നാം സന്മാർഗബോധം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറഞ്ഞ ഒരു വാക്കാണ് ഇന്നഹും ഫിതിയത്തുൻ, അവർ യുവാക്കളായിരുന്നു എന്നുള്ളത്. യുവത്വം പരിശുദ്ധ ഇസ്ലാം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രായ ഘട്ടമാണത്. യുവാക്കളെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വിഷയങ്ങൾ യുവാക്കളെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. യാ മഅശറ ശബാബ് മനിസ്തതാഅ മിൻകുമുൽ ബാഅ ഫലിയതസവ്വജ്, വൈവാഹിക ജീവിതത്തിന് കഴിവുള്ള ആളുകൾ അവൻ വിവാഹം ചെയ്ത് കൊള്ളട്ടെ എന്ന് യുവാക്കളുടെ പേരെടുത്തുകൊണ്ട്, യുവാക്കളെ എന്ന് വിളിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. യുവത്വം ഒരുപാട് അനാശാസ പ്രവണതകളിലേക്കും അനാവശ്യങ്ങളിലേക്കും സമയം ദുരുപയോഗപ്പെടുത്തുന്നതിലേക്കും ആയുസ് അനാവശ്യമായി ഉപയോഗപ്പെടുത്തുന്നതിനും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലപരിധിയാണ് യഥാർത്ഥത്തിൽ യുവത്വം എന്നുള്ളത്. ആ ഘട്ടത്തിൽ പടച്ച റബ്ബിൻ്റെ ഇബാദത്ത് എടുക്കുക, അള്ളാഹുവിൻ്റെ ദീനിൽ മുറുകെ പിടിച്ച് ജീവിക്കുക, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, അതിന് വലിയ പ്രതിഫലമാണുള്ളത്. വാർദ്ധക്യത്തിലെത്തി ഇബാദത്ത് എടുക്കുന്നതിനേക്കാൾ മഹത്വം യുവത്വഘട്ടത്തിൽ ഇബാദത്തെടുക്കുന്നതിന് പ്രതിഫലമുണ്ടെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹുവിൻ്റെ തിരുദൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. സബഅത്തുൻ യുല്ലുഹും അല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു ഇമാമുൻ ആദിലും വശാബ്ബുൻ നശാഫി ഇബാദത്തില്ലാ. സുദീർഘമായ ഒരു ഹദീസിൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. അള്ളാഹുവിൻ്റെ തിരുദൂർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, 7 വിഭാഗം ആളുകൾക്ക് നാളെ അർശിൻ്റെ തണൽ കിട്ടും. അതിലൊന്നാമതായി എണ്ണുന്നത് ഇമാമുൻ ആദിൽ, നീതിപൂർവം ഭൂലോകത്ത് ഭരണം നടത്തിയ ഭരണാധികാരി, അയാൾക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ കിട്ടും. മറ്റൊന്ന് ഷാബുൻ നഷാഫി ഇബാദത്തില്ല, അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി വളർന്നു വലുതാകുന്ന യുവാവ്, യാതൊരുവിധ തോന്യാസങ്ങളിലേക്കും തിന്മകളിലേക്കും പോകാതെ പടച്ച റബ്ബിൻ്റെ ഇബാദത്തിൽ മുഴുകി ജീവിക്കുന്ന യുവത്വം, അതിന് വലിയ ഒരു പ്രാധാന്യമാണുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. ഇമാം തുർമദി റിപ്പോർട്ട് ചെയ്യുന്നതായ ഒരു ഹദീസിൽ കാണാം, ലാ തസൂലു ഖദമു ബിനി ആദമ യൗമൽ ഖിയാമ മിൻ ഇൻദി റബ്ബി ഹത്താ യുസ്അല അൻ ഖംസിൻ അൻ ഉംരിഹി ഫീമാ അഫ്നാഹ് വ അൻ ശബാബിഹി ഫീമാ അബ്ലാഹ് വ മാലിഹി മിൻ ഐന ഇക്തസബഹു വ ഫീമാ അൻഫഖ വ മാദാ അമില ഫീമാ അലിമ. ഒരു ഹദീസാണിത്. ഇമാം തുർമദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. 5 കാര്യങ്ങൾക്ക് മറുപടി പറയാതെ നാളെ ഒരു കാൽപാദം മുന്നോട്ട് വെക്കാൻ കഴിയില്ല. ആ 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഉമുരിഹി, അവൻ്റെ ആയുഷ്കാലത്തെക്കുറിച്ച് ചോദ്യം വരും. ഫീമാഫ്നാ, അവൻ്റെ മൊത്തത്തിലുള്ള ആയുഷ്കാലം, യുവത്വം തൊട്ട് വാർദ്ധക്യം വരെയും മരണം വരെയുമുള്ള ആയുഷ്കാലം അവർ എന്തിനു ചെലവഴിച്ചു എന്നൊരു ചോദ്യം. അതിന് പുറമേ ശബാബിഹി, പ്രത്യേകിച്ച് ഈ ആയുഷ്കാലത്തിൽ അവൻ്റെ യുവത്വത്തെ എന്തിനുപയോഗപ്പെടുത്തി എന്ന ചോദ്യം. വ അൻ ശബാബിഹി ഫീമാ അബ്ലാഹ്, അവൻ്റെ യുവത്വം എന്തിലാണ് അവൻ നശിപ്പിച്ചത് എന്ന് അള്ളാഹു തആല ചോദിക്കാതെ വിടുകയില്ല എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. വ മാലിഹി മിൻ ഐന ഇക്തസബ്തഹു വ ഫീമാ അൻഫഖ, ധനം എവിടെ നിന്ന് ശേഖരിച്ചു, എന്തിലത് വിനിയോഗിച്ചു. വ മാദാ അമില ഫീമാ അലിമ, അവൻ പഠിച്ചത് കൊണ്ട് എന്ത് പ്രവർത്തനമാണ്, എന്ത് അമലാണ്, എന്ത് ഇബാദത്താണ് അവൻ അനുഷ്ഠിച്ചത് എന്ന ചോദ്യത്തിനും മറുപടി പറയേണ്ടതുണ്ടെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇവിടെ എടുത്തു പറയാനുള്ളത് യുവത്വത്തെ കുറിച്ചാണ്. ആയുഷ്കാലത്തെ കുറിച്ച് മൊത്തത്തിൽ ഒരു ചോദ്യം, അതിന് പുറമെ ആ ആയുഷ്കാലത്തിൽ നിന്ന് യുവത്വ ഘട്ടത്തെ യുവാവിനോട്
അവൻ്റെ യുവത്വം എന്തിനു ഉപയോഗപ്പെടുത്തി എന്ന ചോദ്യത്തിനും മറുപടി പറയേണ്ടതുണ്ടെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ തഫ്സീരിൽ പറയുന്നു, ഫദകറല്ലാഹു തആല അന്നഹും ഫിത്യ, അല്ലാഹു തആല എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ യുവാക്കളായിരുന്നു എന്ന്. വഹും അഷബാബ് വഹും അക്ബലുൽ ഹഖ്, യുവാക്കളാണ് യഥാർത്ഥത്തിൽ സത്യത്തെ ഏറ്റവും കൂടുതൽ സ്വീകരിച്ച വിഭാഗം യുവാക്കളായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അസത്യത്തിൽ വേരുറച്ച വൃദ്ധന്മാർ സത്യത്തിലേക്ക് മടങ്ങുന്നതിനേക്കാൾ വേഗത്തിൽ യുവാക്കൾ സത്യത്തിലേക്ക് മടങ്ങുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വസിക്കാൻ ആദ്യമായി മുന്നോട്ട് വന്നവർ അധികവും യുവാക്കളായിരുന്നു. ഗുഹാവാസികളായ ആളുകളും യുവാക്കൾ തന്നെയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്നു കസീർ റഹിമഹുള്ള തുടർന്നു, വൻ ഖമസു വഹും അക്ബറു ലിൽ ഹഖ് വഹദാലി സബീലി മിന ശിയൂഖിൽ ലദീ ഖദ് അതൗ വൻ ഖമസു ഫീ ദീനിൽ ബാത്തിൽ, വാർദ്ധക്യത്തിൽ എത്തിയ ആളുകൾ അവർ ഇസ്ലാമിലേക്ക് വരാതെ അവരുടെ ആ തിന്മകളുടെ ലോകത്ത് തന്നെ മുഴുകി ജീവിച്ചതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതേസമയം യുവാക്കൾ, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുമ്പോൾ 37 വയസ്സായിരുന്നു. അതുപോലെ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന് 27 വയസ്സാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ലം യതജാവസിൽ അർറാബിഅത വ സലാസീൻ, 34 അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു ചെറുപ്പത്തിൽ തന്നെ ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. ലം യകുൻ തജാവസിൽ ആഷിറ, 10 വയസ്സ് പോലും അന്നായി അദ്ദേഹത്തിനായിരുന്നില്ല. അതുപോലെ കദാലിക ബഖിയത്തുൽ അഷറ റളിയല്ലാഹു അൻഹും, തൽഹത്ത് ഇബ്നു ഉബൈദില്ലാ, ബാക്കിയുള്ള സ്വർഗം സന്തോഷം നൽകപ്പെട്ട 10 ആളുകളിൽ ബഹുമാനപ്പെട്ട തൽഹത്ത് ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് 14-ാമത്തെ വയസ്സിലാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. സുബൈർ ഇബ്നു അവ്വാം റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുമ്പോൾ 16 വയസ്സാണ്. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന് 17 വയസ്സുമാണ്. സഈദ് ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു ലം തജാവസിൽ ഖാമിസത അശറ, 15 വയസ്സായിട്ടുണ്ടായിരുന്നില്ല അന്ന് അദ്ദേഹത്തിന്. അബൂബൈദ ലം തജാവസ് സബ്അ വഇശ്രീന, ബഹുമാനപ്പെട്ട അബൂബൈദ റളിയല്ലാഹു അൻഹുവിന് 27 വയസ്സ് പ്രായമായിരുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന് 30 വയസ്സ് പ്രായമായിരുന്നു. ഇങ്ങനെ ഓരോ സഹാബികളുടെയും ചെറുപ്പക്കാരായ യുവാക്കളുടെ കഥകൾ പരിശുദ്ധമായ ഇസ്ലാം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ആ യുവത്വം അദ്ദേഹത്തിന് എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി ആ രാജ സന്നിധിയിൽ എല്ലാവിധ സുഖസന്തോഷങ്ങളുടെ ലോകത്തും അള്ളാഹുവിനെ വിസ്മരിക്കാതെ അള്ളാഹുവിനെ മറക്കാതെ ജീവിച്ച ആ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാകുന്ന ചെറുപ്പക്കാരൻ്റെ കഥ പരിശുദ്ധമായി ഖുർആൻ ഷരീഫ് നമ്മോട് ഓതിത്തരുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രവാചകന്മാർ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെറുപ്പക്കാരനായിരുന്നു, അദ്ദേഹം അത് ആ യുവത്വത്തെ പരിശുദ്ധമായ ദീനിന് ഉപയോഗപ്പെടുത്തിയ കഥ. അതുപോലെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യുവത്വം, ആരോഗ്യമുണ്ട്, സൗന്ദര്യമുണ്ട്, യുവത്വ കാലഘട്ടം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീനിനെ മുന്നോട്ട് നയിച്ച ആ സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ചുരുക്കത്തിൽ പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് എടുത്തു പറഞ്ഞൊരു കാര്യം, ഇന്നഹും ഫിത്യ, അവർ യുവാക്കളായിരുന്നു എന്ന് പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മോട് എടുത്തു പറയുന്നു. നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിത്യ, അവർ യുവാക്കളായിരുന്നു. ആമനു ബിറബ്ബിഹിം, അല്ലാഹുവിനെ കൊണ്ട് അവരുടെ രക്ഷിതാവിനെ കൊണ്ട് വിശ്വസിച്ച യുവാക്കളായിരുന്നു അവർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്രമികാരിയായ ആ ഭരണാധികാരിയുടെ മുമ്പിൽ തലകുനിക്കാതെ ഞങ്ങൾ ഇസ്ലാമിൻ്റെ ആളുകളാണ്, മുസ്ലിങ്ങളാണെന്ന് ഉച്ചൈസ്ത്രം പ്രസ്താവിച്ച ആ വിഷയവും പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് അതിൻ്റെ സൂറത്തുൽ കഹ്ഫിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ അല്ലാഹു പറയുന്നുണ്ട്. ربنا رب السماوات والارض لن ندعو من دونه الها الها لقد قلنا اذا شططا അവർ ആ രാജാവിന്റെ മുമ്പിൽ നിൽക്കുകയും ഞങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളുടെ രക്ഷിതാവാണ്, അവന് പുറമേ മറ്റൊരു ഇലാഹിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതേയല്ല, അങ്ങനെയായാൽ അങ്ങനെ പ്രാർത്ഥിക്കുന്ന പക്ഷം നിശ്ചയം ഞങ്ങൾ അക്രമം പറഞ്ഞവരായി തീരുമെന്ന് ഉച്ചൈസ്ഥിരം രാജാവിന്റെ മുമ്പിൽ പറയാൻ ധൈര്യം കാണിച്ച യുവാക്കളുമായിരുന്നു ഹബീബായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, ഇന്ന മിൻ അഅളമിൽ ജിഹാദി കലിമത അദ്ലിൻ ഇൻദ സുൽത്താനിൻ ജായിർ, ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത്
കലിമത്ത് അദലിൻ നീതിയുടെ പദം ഉപയോഗിക്കാൻ ആർക്ക് കഴിയുന്നുവോ? എന്ത സുൽത്താനിൻ ജായിരിൻ, അക്രമകാരിയായ ഒരു ഭരണാധിയുടെ മുഖത്തു നോക്കി നീതിയുടെ പദം ഉച്ചരിക്കാൻ ആർക്ക് കഴിയുന്നുവോ അതാണ് ഏറ്റവും വലിയ ജിഹാദ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇമാം തിർമിദി അദ്ദേഹത്തിൻ്റെ ഹദീസ് ഗ്രന്ഥത്തിൽ റിപ്പോർട്ട് ചെയ്തതായി കാണാം. അപ്പോൾ ചുരുക്കത്തിൽ യുവത്വം അത് വളരെ നല്ല ഒരു കാലഘട്ടമാണ്. അതിനെ അള്ളാഹുവിൻ്റെ ദീനിൽ ഉപയോഗപ്പെടുത്തിയാൽ നാളെ അർശിൻ്റെ തണലടക്കമുള്ള പരിശുദ്ധ സ്വർഗ്ഗലോകത്ത് ഒരുപാട് സൗകര്യങ്ങൾ അള്ളാഹു ഒരുക്കി സഹായിക്കുമെന്ന് യുവാക്കളോട് അള്ളാഹു തആല പ്രത്യേകമായി അറിയിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യുവത്വത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് നമ്മോട് പറഞ്ഞു തരുന്നുമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.